ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ശ്രീരാധഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ശ്രീമദ് പാദങ്ങളാശ്ലേഖ സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യ അനന്തനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപഗതാ മഹ്യം ദദാതി സ്വപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപതകമലം ശ്രീഗുരു വൈഷ്ണവാംശ. ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാനിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാനിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപീശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തു. തപ്തകാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാൻ നമാമി ഭക്തശക്തിം. നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദിന്യായ കൃഷ്ണപ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണചൈതന്യ നാമ്നേ ഗൗരതിഷേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ശ്രീ പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഗൗര പ്രേമാനന്ദേ ഹരേ ഹരേ കൃഷ്ണ. മതേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥരായ ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 26-ാം അധ്യായം ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യഥാ കർമ്മ കുർവാണോ മനാരൂഢോ നിബധ്യതേ. ഗുണപ്രവാഹപതിതോ നഷ്ടപ്രജ്ഞോ വ്രജത്യതഃ. അന്യഥാ കർമ്മ കുർവാണോ മനാരൂഢോ നിബധ്യതേ. ഗുണപ്രവാഹപതിതോ നഷ്ടപ്രജ്ഞോ വ്രജത്യതഃ. നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അന്യഥാ കർമ്മ കുർവാണോ മനാരൂഢോ നിബധ്യതേ. ഗുണപ്രവാഹപതിതോ നഷ്ടപ്രജ്ഞോ വ്രജത്യതഃ. അന്യഥാ കർമ്മ കുർവാണോ മനാരൂഢോ നിബധ്യതേ.
गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः गुणप्रवाहपतितो नष्टव्रजत्यतः। कृष्ण प्रभु जी। हरे कृष्णा प्रभु जी। कृष्णा प्रभु जी। हरे कृष्ण ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. മാലതി ശ്യാമദേവി ദാസ് മാതാജി ചൊല്ലിക്കോളൂ. മാതാജി ഹരേ കൃഷ്ണ. हरे कृष्ण प्रभु जी। ചൊല്ലിക്കോളൂ. ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मनारूढो निबध्यतः गुणप्रवाहपतितो नष्टप्रज्ञो व्रतत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. सुवर्णप्रभा माताजी चൊല്ലിക്കോളൂ. हरे कृष्ण. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मनारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. विजयनारायण माताजी चൊല്ലിക്കോളൂ. हरे कृष्ण प्रभु जी। हरे ओम कृष्ण. नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मनारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. निर्मला माताजी चൊല്ലിക്കോളൂ. हरे कृष्ण प्रभु जी। ओम हरे नमो कृष्ण. भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. पद्मकुमारी माताजी चൊല്ലിക്കോളൂ. हरे हरे कृष्ण. कृष्ण प्रभु जी। हरे ओम कृष्ण. नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. सिंधु सिक्के माताजी चൊല്ലിക്കോളൂ. कृष्ण प्रभु जी। हरे ओम कृष्ण. नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. रमणी माताजी चొല്ലിക്കോളൂ. हरे कृष्णा प्रभु जी। हरे ओम कृष्ण. नमो भगवते वासुदेवाय। अन्यदा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण। हरे कृष्ण. रामेंद्र प्रभु हरे कृष्ण. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मनारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण प्रभु. तंगमणि माताजी चొല്ലിക്കോളൂ. हरे कृष्णा प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्णा। हरे कृष्ण. अंबिका केशवी देवदास माताजी चొല്ലിക്കോളൂ. हरे कृष्णा प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु। हरे कृष्ण. राजी माताजी चొല്ലിക്കോളൂ. हरे कृष्ण. प्रभु जी। हरे कृष्ण. भगवते वासुदेवाय। अन्यदा कर्म कुर्वाणो मनारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. विरजा विजय देवदास माताजी चొല്ലിക്കോളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. सीतारामन माताजी चొല്ലിക്കോളൂ. हरे कृष्ण. हरे कृष्णा प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञा व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. पंकजाक्ष माताजी. हरे कृष्ण प्रभु जी प्रणाम। हरे ओम कृष्ण. नमो भगवते वासुदेवाय।
अन्यदा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण। शारदा शिव वसंती दस माता जी जुड़ी करो। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अन्यदा कर्म कुर्वाणो मानारूढा निबध्यते गुणप्रवाहवदितो नष्टप्रज्ञा व्रजत्यतः। हरे कृष्ण। हरे कृष्ण। अनिता माता जी जुड़ी करो। हरे कृष्ण। अनम्यूट ചെയ്തോളൂ അനിത മാതാജി. ഭാരതിയമ്മ മാതാജി കേട്ടിക്കോളൂ. हरे कृष्ण प्रभु जी। हरे ओम कृष्ण. नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञा प्रबध्यतः। हरे कृष्ण। हरे कृष्ण माताजी. अनिता माताजी കേട്ടിക്കോളൂ. हरे कृष्ण प्रभु हरे जी। कृष्ण. കേട്ടിക്കോളൂ. ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मनारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. वसंत माताजी കേട്ടിക്കോളൂ. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अन्यदा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. शारदा जी नंबूदिरी माताजी. हरे कृष्ण माताजी കേട്ടിക്കോളൂ. हरे कृष्ण प्रभु जी। हरे कृष्ण. चलिए. ഓ നമോ ഭഗവതേ വാസുദേവായ അന്യഥാ കർമ്മ കുർവാണോ മാനാരൂഢോ നിബധ്യതേ ഗുണപ്രവാഹപതിതോ നഷ്ടപ്രജ്ഞോ വ്രജത്യതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. हरे कृष्ण. शोभा माताजी കേട്ടിക്കോളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। अन्यदा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. मंजू माताजी കേട്ടിക്കോളൂ. कृष्ण हरे प्रभु कृष्ण. जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. वत्सलाय माताजी കേട്ടിക്കോളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। കേട്ടിക്കോളൂ. हरे ओम कृष्ण. नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मनोरूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यथा। हरे कृष्ण प्रभु जी। हरे कृष्ण. धनलक्ष्मी माताजी കേട്ടിക്കോളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। കേട്ടിക്കോളൂ. ओम नमो भगवते वासुदेवाय। अन्यदा कर्म कुर्वाणो मनारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. शोभന മാതാജി. हरे कृष्ण മാതാജി കേട്ടിക്കോളൂ. മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। കേട്ടിക്കോളൂ. हरे कृष्ण. ओम नमो भगवते वासुदेवाय। अन्यदा कर्म कुर्वाणो मनारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। थैंक यू प्रभु जी। हरे कृष्ण. വത്സലഗോപാലൻ മാതാജി കേട്ടിക്കോളൂ. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मनोरूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभु जी। हरे कृष्ण. गीताटी മാതാജി കേട്ടിക്കോളൂ. हरे कृष्णा प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाहपतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्णा प्रभु जी प्रणामम। हरे कृष्ण. താനപ്രദീപ് മാതാജി കേട്ടിക്കോളൂ. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते
गुणप्रवाहपतितो नष्टप्रज्ञो वर्धत्यतः। हरे कृष्ण। हरे प्रभुजी। हरे कृष्ण। अनुत्तर कृष्ण देवदास माता जी जय गुरु। हरे कृष्णा प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाह पतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्णा प्रभु जी। हरे कृष्ण। गीतासी माता जी चलो। हरे कृष्ण प्रभुजी। हरे कृष्ण चलो। ओम नमो भगवते वासुदेवाय। अन्यथा कर्म कुर्वाणो मानारूढो निबध्यते गुणप्रवाह पतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण प्रभुजी। हरे कृष्ण। विजय जी माता जी चलो प्रभु। हरे कृष्ण। हरे कृष्णा प्रभु। चलिए। ओम नमो भगवते वासुदेवाय। मानारूढो गुणप्रवाह पतितो नष्टप्रज्ञो व्रजत्यतः। हरे कृष्ण। मायादीद मंगला देवदास माता जी चलो प्रभु। हरे कृष्ण। हरे कृष्ण प्रभु जी। प्रणाम प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। अन्यथा कुर्व कर्माणो मनारूढो निबध्यते गुणप्रवाह पतितो नष्टप्रज्ञो व्रजत्यत। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्ण। ഇതിന്റെ വിവർത്തനം ആവർത്തനം. അന്യത അല്ലാത്ത പക്ഷം കർമ്മ ഫലേച്ഛ പ്രവൃത്തികൾ കുർവാണാഹ പ്രവർത്തിക്കുമ്പോൾ മാന ആരൂഢ മിഥ്യാഹങ്കാരത്താൽ സ്വാധീനിക്കപ്പെട്ട് നിബദ്ധ്യതേ ഒരുവൻ ബന്ധിതനായി തീരും. ഗുണപ്രവാഹ ഭൗതിക ഗുണങ്ങളുടെ പ്രേരണയാൽ പതിത നിബദിച്ച നഷ്ടപ്രജ്ഞ എല്ലാ ബുദ്ധിയും മറഞ്ഞ വ്രജതി അപ്രകാരം അവൻ പോകുന്നു. അധഹ താഴേക്ക്. അത്തരം ഭാവാർത്ഥം അല്ലാത്ത പക്ഷം തോന്നിയാസം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി താഴേക്ക് പതിക്കും. അപ്രകാരം അവൻ സത്വരജസ്തമോ ഗുണങ്ങളാൽ ക്രമീകരിച്ചിട്ടുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്കുള്ളിൽ അകപ്പെടുകയും യഥാർത്ഥ ബുദ്ധി നഷ്ടപ്പെട്ട് ജനിമൃതികളുടെ ആവർത്തന ചക്രത്തിൽ നിത്യനഷ്ടമായി തീരുകയും ചെയ്യും. ആ വിധത്തിൽ അവൻ മലത്തിലെ കൃമിയിൽ നിന്ന് ബ്രഹ്മലോകത്തിലെ ഉന്നത പദവിയിലേക്കും തിരിച്ചും വീണ്ടും വീണ്ടും ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി വലിയൊരു ഭാവാർത്ഥമാണ്. ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി. ഈ ശ്ലോകത്തിൽ വളരെ പ്രാധാന്യമുള്ള അനവധി പദങ്ങളുണ്ട്. അന്യത അല്ലെങ്കിൽ എന്നതാണ് ആദ്യത്തെ പദം. വൈദിക നിയമങ്ങളും ക്രമങ്ങളും ശ്രദ്ധിക്കാത്ത ഒരുവൻ എന്നാണ് അതിന്റെ സൂചന. വേദങ്ങളിൽ നിവേശിച്ചിട്ടുള്ള നിയമങ്ങളെയും ക്രമങ്ങളെയും ശാസ്ത്രവിധി എന്ന് വിളിക്കുന്നു. ശാസ്ത്രവിധി അല്ലെങ്കിൽ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള നിയമങ്ങളും ചിട്ടകളും അംഗീകരിക്കാതെ തോന്നിയാസം പ്രവർത്തിക്കുകയും മിഥ്യാഹങ്കാരത്തോടെ സ്വയം ഊതിപ്പെരുപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും ജീവിതത്തിന്റെ പരിപൂർണത പുൽകുകയോ ഭൗതിക ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കുകയോ ബദ്ധാവസ്ഥയിൽ നിന്നും മുക്തി നേടുകയോ ചെയ്യില്ല. ഭഗവത്ഗീതയിൽ പറഞ്ഞു, യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരദഃ ന സസ്സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതി. വൈദിക ശാസനങ്ങളെ തള്ളിക്കളയുകയും തന്നിഷ്ടത്തിന് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരുവൻ പരിപൂർണതയോ സന്തോഷമോ പരമമായ ലക്ഷ്യമോ നേടുകയില്ല. അങ്ങനെ ശാസ്ത്രങ്ങളുടെ നിയമക്രമങ്ങളെ മനഃപൂർവ്വം അതിലംഘിക്കുന്ന ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അസ്തിത്വത്തിലേക്ക് അധികം സ്വയം നിമഗ്നനാക്കും.
മനുഷ്യ സമൂഹം ആകയാൽ ഭഗവത്ഗീതയിൽ സംഗ്രഹിച്ചിട്ടുള്ള ജീവിതത്തിന്റെ വൈദിക തത്വങ്ങൾ പിന്തുടരണം. അല്ലാത്ത പക്ഷം ഭൗതികാസ്യത്തിലെ ജീവിതം തുടരും. ആത്മാവ് 84 ലക്ഷം ജീവിവർഗങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെന്ന് വിഡ്ഢികളായ വ്യക്തികൾക്ക് അറിവില്ല. ക്രമാനുഗതമായുള്ള പരിണാമ പ്രക്രിയയിലൂടെ മനുഷ്യരൂപത്തിലുള്ള ജീവിതത്തിൽ എത്തുന്ന ഒരുവൻ വേദങ്ങളിൽ പ്രതിപാദിക്കുന്ന നിയമക്രമങ്ങൾ പാലിക്കാൻ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളവനാണ്. ജീവസത്ത സ്മരണാതീത കാലം മുതലേ അവന്റെ ആസുര മനോഭാവം മൂലം, അതായത് പരമദിവ്യോത്കൃഷ്ണനായ ഭഗവാനോടുള്ള ധിക്കാര മനോഭാവം മൂലം ഭൗതിക പ്രകൃതിയുടെ ത്രിവിധ ക്ലേശങ്ങൾ അനുഭവിച്ചു വരികയാണെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഭഗവത്ഗീത 15:7 ശ്രീകൃഷ്ണ ഭഗവാനും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ഠാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. ഈ ബദ്ധലോകത്തിലെ ജീവസത്തകളെല്ലാം തന്റെ ശാശ്വത അംശങ്ങളാണ്. ബദ്ധജീവിതം നയിക്കുകയാൽ അവർ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് കഠിനമായി അധ്വാനിക്കുന്നു. ഓരോ ജീവസത്തെയും ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണ്. ജീവസത്ത ഭൗതികാസ്ത്രത്തിന്റെ ത്രിവിധ ബദ്ധാവസ്ഥയിൽ നിബന്ധിക്കാൻ യാതൊരു കാരണവുമില്ലെങ്കിലും താൻ ആസ്വാദകനാണെന്ന അയഥാർത്ഥമായ സ്വന്തം നിഗമനത്താൽ അവൻ സ്വയം ബദ്ധത സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അവനെ ഭയാനകമായ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാനാണ് ഭഗവാൻ തന്റെ വ്യാസദേവ അവതാരത്തിൽ വൈദിക സാഹിത്യങ്ങൾ നൽകിയത്. അതിനാൽ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നു, കൃഷ്ണബുലി അസൈ ജീവ അനാദി ബഹിർമുഖ അതയേവമായ താരേ ദയ സംസാര ദുഃഖ. കൃഷ്ണനെ വിസ്മരിക്കുന്നതിലൂടെ ജീവസത്ത സ്മരണാതീത കാലം മുതലേ ഭൗതികവാദിയായി തീർന്നു. ആകയാൽ കൃഷ്ണന്റെ മായാശക്തി അവനെ ഭൗതികാസ്തിത്വത്തിൽ നാനാവിധ ദുഃഖങ്ങൾ നൽകുന്നു. ചൈതന്യ ചരിതാമൃതം മധ്യലീല 20:117 പറഞ്ഞു. അതിൽ വേറൊരു ചൈതന്യ ചരിതാമൃതത്തിൽ ശ്ലോകം കൂടി പറഞ്ഞിരുന്നു. മായാമുഗ്ധ ജീവേരന ഹി സ്വത കൃഷ്ണജ്ഞാന ജീവേര കൃപയാ കൈല കൃഷ്ണവേദ പുരാണ. ജീവസത്ത ബാഹ്യശക്തിയാൽ മാന്ത്രികമായെന്ന പോലെ വശീകരിക്കപ്പെടുമ്പോൾ അവന് യഥാർത്ഥ കൃഷ്ണാബോധം സ്വതന്ത്രമായി പുനർജീവിപ്പിക്കാൻ കഴിയാതെ വരും. അത്തരം സാഹചര്യങ്ങൾ കാരണം കൃഷ്ണൻ അവന് 4 വേദങ്ങളും 18 പുരാണങ്ങളും പോലുള്ള വൈദിക സാഹിത്യങ്ങൾ നൽകി. അതുകൊണ്ട് ഓരോ ജീവസത്തെയും വൈദിക നിർദ്ദേശങ്ങളുടെ പ്രയോജനം സ്വായത്തമാക്കണം. അല്ലാത്ത പക്ഷം ഒരുവൻ അവന്റെ തന്നിഷ്ടപ്രകാരമുള്ള പ്രവൃത്തികളിലൂടെ ബന്ധനത്തിലായി മാർഗനിർദ്ദേശം ലഭിക്കാൻ മാർഗമില്ലാത്തവനായി മാറും. മാനാരൂഢ എന്ന വാക്കും ഈ ശ്ലോകത്തിൽ വളരെ അർത്ഥവത്താണ്. മഹാന്മാരെന്ന് പറയപ്പെടുന്ന തത്വചിന്തകരും ശാസ്ത്രജ്ഞരും ആയിത്തീരുക എന്ന വ്യാജേനയിൽ ലോകമെമ്പാടുമുള്ള മനുഷ്യർ മാനസിക തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. അത്തരം ആളുകൾ പൊതുവെ ആദ്യം സൃഷ്ടിക്കപ്പെട്ട ബ്രഹ്മാവിന് ഭഗവാൻ നൽകിയ ഉപദേശ നിർദ്ദേശങ്ങൾ ഗവനിക്കാത്തത് മൂലം അഭക്തരായിരിക്കും. അതിനാൽ ഭാഗവതം 5:18-12 പറയുന്നു, അഭക്തസ്യ കുതോ മഹദ്ഗുണ മനോരഥേന സതിദാവതോ ബഹി. അഭക്തനായ ഒരു വ്യക്തി മാനസിക തലത്തിൽ പ്രവർത്തിക്കുന്നവനാകിയാൽ അവന് ശ്രേഷ്ഠമായ യോഗ്യതകൾ ഉണ്ടായിരിക്കില്ല. മാനസിക വിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരുവൻ അവന്റെ അറിവിന്റെ നിലവാരം കാലക്രമേണ ഉയർത്തേണ്ടതുണ്ട്. ഒരു തത്വചിന്തകൻ മറ്റൊരു തത്വചിന്തകനോട് വിയോജിക്കുന്നതും ഒരു ശാസ്ത്രജ്ഞൻ മറ്റൊരു ശാസ്ത്രജ്ഞന്റെ സിദ്ധാന്തത്തിന് വിരുദ്ധമായ സിദ്ധാന്തം അവതരിപ്പിക്കുന്നതും നാം കാണുന്നു. അവർ നിലവാരമുള്ള ജ്ഞാനമില്ലാത്ത മാനസിക തലത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. വൈദിക ജ്ഞാനത്തിലും ചിലപ്പോൾ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ ദൃശ്യമാകാറുണ്ടെങ്കിലും ആ ജ്ഞാനം നിലവാരമുള്ളതായി സ്വീകരിക്കപ്പെടുന്നു. ജ്ഞാനത്തിന്റെ നിലവാരം വൈദികമാകിയാൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായാലും അവ സ്വീകരിക്കാവുന്നതാണ്. ഒരുവൻ അത് സ്വീകരിക്കാത്ത പക്ഷം അവൻ ഭൗതികാവസ്ഥയാൽ ബന്ധിതനാവും. ഭൗതികാവസ്ഥകളെ ഈ ശ്ലോകത്തിൽ ത്രിഗുണങ്ങളുടെ പ്രവാഹമായി വിവരിച്ചിരിക്കുന്നു.
ആകയാൽ ശ്രീല ഭക്തി വിനോദ ഠാക്കൂർ ഒരു ഗാനത്തിൽ പറയുന്നു, മീച്ചെ മായാരവശേ യാച്ച ബേസേ ഗാച്ച ഹാബുഡു ബുബായി. നീ എന്തുകൊണ്ടാണ് ക്ലേശിക്കുന്നത്? നീ ചില നേരങ്ങളിൽ ഭൗതിക പ്രകൃതിയുടെ തരംഗങ്ങളിലേക്ക് മുങ്ങിപ്പോകുന്നതും ചില നേരങ്ങളിൽ ഉപരിതലത്തിലേക്ക് ഉയർന്നു വരുന്നതും എന്തുകൊണ്ടാണ്? ജീവ കൃഷ്ണദാസ എ വിശ്വാസ കർലതേ ആരാധുക്ക നായ്. ആകയാൽ നീ സ്വയം കൃഷ്ണന്റെ ദാസനായി സ്വീകരിക്കുക. അപ്പോൾ നീ എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചിതനാകും. ഒരുവൻ കൃഷ്ണന് സമർപ്പിതനാവുകയും ഭഗവത്ഗീത യഥാരൂപത്തെ യഥാർത്ഥ ജ്ഞാനമായി അംഗീകരിക്കുകയും ചെയ്താലുടൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നും പുറത്തു വരും. അവൻ പതിതനാവുകയോ അവൻ അധമതലത്തിലേക്ക് പതിക്കുകയോ ജ്ഞാനം നഷ്ടമാവുകയോ ചെയ്യില്ല. നഷ്ടപ്രജ്ഞ. പ്രജ്ഞ എന്ന വാക്കിന്റെ അർത്ഥം പരിപൂർണ ജ്ഞാനം എന്നും നഷ്ടപ്രജ്ഞ എന്നാൽ പരിപൂർണ ജ്ഞാനമില്ലാത്ത ഒരുവൻ എന്നുമാണ് അർത്ഥം. പരിപൂർണ ജ്ഞാനമില്ലാത്ത ഒരുവന് ഊഹാപോഹങ്ങൾ മാത്രമാണ് ഉണ്ടാവുക. അത്തരം അഭ്യൂഹങ്ങളാൽ ഒരുവൻ ജീവിതത്തിന്റെ നരകീയ അവസ്ഥയിലേക്ക് അധികം ആഴ്ന്നു പോകും. ശാസ്ത്ര നിയമങ്ങൾ ലംഘിക്കുന്ന ഒരുവന് ഹൃദയത്തിൽ പരിശുദ്ധനാകാൻ കഴിയില്ല. ഹൃദയം പരിശുദ്ധമല്ലാത്ത ഒരുവൻ ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിലായിരിക്കും പ്രവർത്തിക്കുക. ഈ പ്രവർത്തനങ്ങളെ കുറിച്ചെല്ലാം ഭഗവത്ഗീതയിൽ 17-ാം അധ്യായത്തിൽ 1 മുതൽ 6 വരെയുള്ള ശ്ലോകങ്ങളിൽ വളരെ ഹൃദ്യമായി വിശദീകരിച്ചു. ഭഗവത്ഗീത 2:45 കൂടുതൽ വിശദീകരിക്കുന്നു. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്യസ്തു നിർയോഗാക്ഷേമ ആത്മവാൻ. വേദങ്ങൾ മുഖ്യമായും കൈകാര്യം ചെയ്യുന്നത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ വിഷയങ്ങളാണ്. അല്ലയോ അർജുന, ഈ ഗുണങ്ങളിൽ നിന്ന് ഉണരുക, അവയ്ക്കെല്ലാം അതീതമാവുക, നേട്ടത്തിനും സുരക്ഷിതത്വത്തിനും ആത്മാവിൽ സുസ്ഥിരമാകാനും എല്ലാ ദ്വന്ദ്ങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും സ്വതന്ത്രനാവുക. സമഗ്ര ലോകവും എല്ലാ ഭൗതിക ജ്ഞാനവും ത്രിഗുണങ്ങളുടെ ഉള്ളിലാണ്. ഒരുവൻ ഈ ഗുണങ്ങളെയെല്ലാം അതീന്ദ്രീകരിക്കണം. അതീന്ദ്രിയതയുടെ ആ തലം പുൽകാൻ അവൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ പിന്തുടരും. അപ്രകാരം അവന് ജീവിതത്തിന്റെ പരിപൂർണത പുൽകാൻ കഴിയും. അല്ലാത്ത പക്ഷം അവൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ തിരമാലകളാൽ അടിച്ചു തകർക്കപ്പെടും. ഇത് ശ്രീമദ് ഭാഗവതത്തിൽ 7:5-30 പ്രഹ്ലാദ് മഹാരാജാവിന്റെ വാക്കുകളിലൂടെ കൂടുതൽ വിശദമാക്കപ്പെട്ടിട്ടുണ്ട്. മതിർന്ന കൃഷ്ണേ പരദസ്വദോവാ മിതേ വിപത്യേത ഗൃഹവ്രതാനാം അതാന്ത ഗോപിർ വിശദാം തമിശ്രം പുനഃപുനശ്ചർവിത ചർവണാനാം. മതിർന്ന കൃഷ്ണേ പരദസ്വദോവാ മിതോ വിപത്തേത ഗൃഹവ്രതാനാം അതാന്ത ഗോപിർ വിശദാം തമിശ്രം പുനഃപുനശ്ചർവിത ചർവണാനാം. ഭൗതികാസ്വാദനത്തിൽ അമിതാസക്തരായവരും ഭൗതിക അനുഭവങ്ങൾക്ക് ഉപരിയായി യാതൊന്നും അറിവില്ലാത്തവരും ഭൗതിക പ്രകൃതിയുടെ ചാബല്യത്താൽ നയിക്കപ്പെടുന്നു. അവർ ചവച്ചത് തന്നെ വീണ്ടും വീണ്ടും ചവയ്ക്കുന്ന തരത്തിലൊരു ജീവിതം ജീവിക്കുകയും നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങളാൽ നിയന്ത്രിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്രകാരം അവർ നരകീയ ജീവിതത്തിന്റെ ഏറ്റവും ഇരുണ്ട മേഖലകളിലേക്ക് ആണ്ടുപോകുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. വളരെ വലിയൊരു ഭാവാർത്ഥമാണ് അല്ലെ. ശാസ്ത്രങ്ങളെയൊന്നും അനുസരിക്കാത്ത ആത്മീയ ഗുരുക്കന്മാരുടെ നിർദ്ദേശങ്ങളില്ലാതെ തന്റെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുന്നവര് അതപ്പതിച്ചു പോകും അല്ലെ. അവർക്കൊരിക്കലും ഉയർന്നു വരാനാവില്ല എന്ന് പറയുന്നതിനെ പ്രഭുപാദർ വളരെ മനോഹരമായിട്ട് വിശദീകരിച്ചിരുന്നു. ഭഗവത്ഗീതയിലും ചൈതന്യ ചരിതാമത്തിലും ഒക്കെ ശ്ലോകങ്ങൾക്കും അല്ലെ. ഇതിൽ കൂടുതൽ വിശദീകരിക്കാനില്ല, എന്നാലും നമുക്ക് അതിലെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ നോക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ
ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതി ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തഥാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ ശ്രീ പ്രഭുപാദ കി ഗുരു മഹാരാജ് കി ഹരേ കൃഷ്ണ. ഇന്നലത്തെ കുറച്ച് ഭാഗങ്ങൾ നോക്കാനുണ്ടായിരുന്നു അല്ലേ. ഓക്കെ, ഇന്നലെ എടുത്തതിൽ 6ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഒരു രാജാവിന് മാംസഭക്ഷണത്തോട് അത്ര മേൽബുദ്ധി ഉണ്ടാകുന്ന പക്ഷം അവന് വെളിപ്പെടുത്തപ്പെട്ട വേദശാസ്ത്രങ്ങളെ യജ്ഞാനുഷ്ഠാനങ്ങളെ കുറിച്ചുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് വധിക്കാൻ ശുപാർശ ചെയ്യപ്പെട്ടില്ല. ഏതാനും ചില മൃഗങ്ങളെ മാത്രം വധിക്കാവുന്നതാണ്. ഒരുവൻ അനാവശ്യമായ അനിയന്ത്രിതമായ മൃഗങ്ങളെ കൊല്ലാൻ അനുവാദമില്ല. രജസ്തമോ ഗുണങ്ങളുടെ പ്രേരണയാൽ വിഡ്ഢികളായ മനുഷ്യർ അതിരുകവിഞ്ഞ മൃഗവധം നടത്തുന്നത് തടയാനാണ് വേദങ്ങളിൽ മൃഗബലിക്ക് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വേദശാസ്ത്രങ്ങളിലെ എല്ലാ മൃഗങ്ങളെയും വധിക്കാനായിട്ട് പറയുന്നില്ല അല്ലെ. ആ യജ്ഞത്തിന്റെ പരിപൂർണ ഫലം കാണിക്കുവാനായിട്ട് മൃഗങ്ങളെ അതില് ബലിയർപ്പിക്കുന്നു അല്ലെ. എന്നാൽ അത് കഴിവുള്ള പുരോഹിതനും അതുപോലെ തന്നെ ശരിയായ രീതിയിലുള്ള മന്ത്രങ്ങളും ശരിയായ വസ്തുക്കൾ കൊണ്ടൊക്കെയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് വിജയമാവുകയും ആ ഒരു ബലിയർപ്പിക്കുന്ന മൃഗത്തിനെ അടുത്തായിട്ടൊരു മനുഷ്യന്റെ ജന്മം ലഭിക്കുകയും ചെയ്യും അല്ലെ. എന്നാൽ കലിയുഗത്തില് ഇത് നിരോധിച്ചിരിക്കുന്നു. ഇതിനെ നടത്താനായിട്ട് യോഗ്യതയുള്ള വ്യക്തികൾ കുറവാണ്. അതുപോലെ തന്നെ ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ ലഭിക്കുകയൊക്കെ പ്രയാസമാണ് അല്ലെ. അതുകൊണ്ട് തന്നെ കലിയുഗത്തില് ഇങ്ങനെയുള്ള മൃഗബലിയൊക്കെ നിരോധിച്ചിരിക്കുന്നു, അങ്ങനെയുള്ള യജ്ഞങ്ങളൊക്കെ നിരോധിച്ചിരിക്കുന്നു അല്ലെ. കലിയുഗത്തില് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ശ്രീ ചൈതന്യ മഹാപ്രഭുവായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത് എന്താണ്? ഒരേ ഒരു യജ്ഞം അല്ലെ, സങ്കീർത്തന യജ്ഞം ചെയ്യാനാണ്. അതിന് ആർക്കും എപ്പോഴും എവിടെ വെച്ചിട്ടും ചെയ്യാം, യാതൊരു പണച്ചിലവുമില്ല അല്ലെ. ഇന്നത്തെ കാലത്ത് ചെറിയൊരു പൂജ ചെയ്യണം തന്നെ ലക്ഷങ്ങളൊക്കെ വേണ്ടി വരും അല്ലെ. അപ്പൊ വലിയ യജ്ഞങ്ങളൊക്കെ ചെയ്യാൻ ലക്ഷക്കണക്കിന് രൂപ വേണം. അപ്പോ അത്രയൊന്നും പണിയില്ലാതെ വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ് നാമസങ്കീർത്തന യജ്ഞം അല്ലെ. വീടുകളിലൊക്കെ സങ്കീർത്തനമൊക്കെ വെച്ചിട്ട് ഭക്തന്മാരെയൊക്കെ വിളിക്കുക, അതുപോലെ തന്നെ പരിസരത്തൊക്കെയുള്ള ആൾക്കാരെയൊക്കെ ക്ഷണിക്കുക അല്ലെ, അവരെ സങ്കീർത്തനത്തിലൊക്കെ ഉൾപ്പെടുത്തുക. സങ്കീർത്തനമൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് ഭഗവാൻ കഴിച്ചിട്ടുള്ള ഭഗവാൻ കഴിച്ചിട്ടുള്ള പ്രസാദം അവർക്കൊക്കെ നൽകുക. അപ്പൊ ഇതൊക്കെയാണ് കലിയുഗത്തില് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുള്ള യജ്ഞങ്ങൾ. മറ്റുള്ള പല വലിയ വലിയ യജ്ഞങ്ങളൊക്കെ നടത്തുന്നു. അതിൽ എത്രമാത്രം അതിന്റെ വിജയമുണ്ട് എന്നത് സംശയമാണ് അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് കലിയുഗത്തിൽ ഇങ്ങനെയുള്ള വലിയ യജ്ഞങ്ങളും മൃഗബലി പൂർണ്ണമായിട്ട് നിരോധിച്ചിരിക്കുന്നു. എന്നാലും വലിയ വലിയ യജ്ഞങ്ങളൊക്കെ നടത്തുന്നതിലും വളരെ എളുപ്പമായിട്ടുള്ളതായിട്ട് പറയുന്നത് സങ്കീർത്തന യജ്ഞം. ഒരു ജീവസത്തെ അവന്റെ ഇന്ദ്രിയ സംതൃപ്തിയിൽ നിന്നും നിയന്ത്രിക്കുന്നത് എന്തിനാണെന്ന ചോദ്യമായിരുന്നു. ഒരു രാജാവിനെ കൊല്ലുന്നത് എങ്ങനെയെന്ന് പഠിക്കുന്നതിന് വേണ്ടി വനത്തിലെ മൃഗങ്ങളെ കൊല്ലാമെങ്കിൽ ഇന്ദ്രിയങ്ങൾ നൽകപ്പെട്ടുള്ള ഒരു ജീവസത്തയ്ക്ക് എന്തുകൊണ്ട് അവന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണം കൂടാതെ ആസ്വദിച്ചുകൂടാ? നമുക്ക് ഇന്ദ്രിയങ്ങൾ ഉള്ളതിനാൽ നാം അവയെ ഇന്ദ്രിയ ആസ്വാദനത്തിലൂടെ
സംതൃപ്തിപ്പെടുത്തണമെന്ന് തുറന്നു പറയാൻ പഠിക്കാത്ത ഇന്നത്തെ സ്വാമിമാരെന്നും യോഗികളെന്നും വിളിക്കുന്നവർ പോലും ഈ വാദം മുന്നോട്ട് വയ്ക്കും. വിഡ്ഢികളായ സ്വാമിമാർക്കും യോഗികൾക്കും എങ്ങനെ തന്നെയാലും ശാസ്ത്രങ്ങളുടെ വിലക്കുകൾ അറിയില്ല. ചിലപ്പോൾ ഈ നീചക്കന്മാർ ശാസ്ത്രങ്ങളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നു. ശാസ്ത്രങ്ങൾ കേവലം ഗ്രന്ഥങ്ങളല്ലാത്ത മറ്റൊന്നുമല്ലെന്ന് അവർ തുറന്നു പ്രഖ്യാപിക്കുക പോലും ചെയ്യുന്നു. വെറുതെ എന്റെ സമീപത്തേക്ക് വരൂ, അവർ പറയും, ഞാൻ നിന്നെ സ്പർശിക്കാം. ആ നിമിഷം നീ ആധ്യാത്മികമായി പുരോഗതി പ്രാപിക്കും. ഇപ്പൊ ധാരാളം ഇങ്ങനെയുള്ള തട്ടിപ്പൊക്കെ നടക്കുന്നു അല്ലെ. കള്ളസ്വാമിമാർ, കള്ളയോഗിമാർ, ഇങ്ങനത്തെവരെയൊക്കെ കാണാം. അവര് എന്താ പറയുന്നത്, നീ എൻ്റെ അടുത്തൊക്കെ വരൂ, ഞാനൊന്ന് സ്പർശിക്കുകയാണെങ്കിൽ തന്നെ നിനക്കെല്ലാ വിജയവും ലഭിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്, ആധ്യാത്മിക പുരോഗതി ലഭിക്കും, എല്ലാം ലഭിക്കും. അവര് ശാസ്ത്രങ്ങളൊന്നും പഠിക്കുന്നില്ല, അതിലൊന്നും വിശ്വസിക്കുന്നില്ല അല്ലെ. ഇന്ദ്രിയാസ്വാദനത്തെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. ശാസ്ത്രങ്ങൾ അനുസരിച്ചിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് 4 ആശ്രമങ്ങളും അല്ലെ, 4 വർണ്ണങ്ങളും ഒക്കെ ഉള്ളത്. അതിന് ഓരോരോ ആശ്രമങ്ങൾക്കും ഓരോ നിയമങ്ങളുണ്ട് അല്ലെ. ഇപ്പൊ സ്വാമി എന്ന് പറയുന്നത് അങ്ങനെയുള്ള അവർക്ക് ഇങ്ങനെയുള്ള ഇന്ദ്രിയ ആസ്വാദനം പറഞ്ഞിട്ടില്ല, അത് നിഷിദ്ധമാണ് അല്ലെ. എന്നാൽ ഇങ്ങനെയുള്ള ധാരാളം കള്ളസ്വാമിമാരെയും ഒക്കെ ഇന്ന് കലിയുഗത്തില് കാണാം. അവര് എല്ലാ ഇന്ദ്രിയ ആസ്വാദനങ്ങളും നടത്തും. എന്നിട്ട് വലിയൊരു എന്താ പറയാ, പരിശുദ്ധനായിട്ടുള്ള ഒരു സ്വാമിയെ പോലെ അഭിനയിക്കുന്നു. ഇങ്ങനെ ധാരാളം ആൾക്കാർ കലിയുഗത്തില് ധാരാളം ആൾക്കാരുണ്ട് പ്രഭാതർ. അതുകൊണ്ടാണ് ആര് പറയുന്നത്, അവര് ശാസ്ത്രങ്ങളിലൊന്നും വിശ്വസിക്കുന്നില്ല. അതൊക്കെ തെറ്റാണ്, അത് ഗ്രന്ഥമല്ലേ എന്ന് പറയും അല്ലെ. ഈ ഗ്രന്ഥങ്ങളൊന്നും സാധാരണ വ്യക്തികള് നോവലോ കവിതയോ മറ്റുള്ള എഴുതുന്ന പോലെ എഴുതിയിട്ടുള്ളതല്ല അല്ലെ. ഇത് സാക്ഷാൽ ഭഗവാൻ തന്നെ എഴുതിയിട്ടുള്ളതാണ്. കൃഷ്ണദ്വൈപായന വ്യാസദേവൻ സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ആ വ്യാസദേവൻ എഴുതിയിട്ടുള്ളതാണ് ഈ വേദങ്ങളൊക്കെ. അപ്പൊ അതിനൊക്കെ അവര് നിരാകരിക്കുന്നു. ഇതൊന്നും പിന്തുടരേണ്ട ആവശ്യമില്ല എന്ന് അടികളെയും പഠിപ്പിക്കുന്നു അല്ലെ. ഇതിന്റെ ഫലമായിട്ട് എന്താ സംഭവിക്കുക, അങ്ങനെ ഭഗവാനെ മറന്ന് സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് മാത്രമായിട്ട് ജീവിതം മാറ്റിവെക്കുകയാണെങ്കിൽ അവര് പിന്നീട് മൃഗങ്ങളുടെ തലത്തിലേക്ക് പോകും അല്ലെ. യഥേഷ്ടം ഇന്ദ്രിയ ആസ്വാദനം നടത്താനായിട്ട് പന്നിയുടെയും പട്ടിയുടെയും മറ്റു പൂച്ചയുടെയും മറ്റുള്ളൊക്കെ ജന്മം ലഭിക്കും. അപ്പൊ അവരെ സമീപിക്കുന്നവരെ ഇങ്ങനെ തെറ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി അവരെയും വഴിതെറ്റിക്കുന്നു. പലരും പറയുന്ന ഇതൊക്കെ ഭഗവത്ഗീത, ഭാഗവതം, ഇതൊക്കെ എന്താ പറയാ, ബുക്സ് അല്ലേ, ഇതിൽ പറയുന്നതൊന്നും സത്യമല്ല എന്ന് പറയും. അവർക്ക് ഭഗവാനിലോ ഭഗവാനെ സംബന്ധിക്കുന്ന ഗ്രന്ഥങ്ങളിലോ ഒന്നും തന്നെ വിശ്വാസമില്ല. അവര് സ്വന്തം തന്നിഷ്ടപ്രകാരം ജീവിക്കുകയും പിന്നീട് അധമ ജന്മങ്ങളിലേക്ക് പോവുകയും ചെയ്യും. അസല ജനങ്ങൾ വഞ്ചിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നതിനാൽ അവരെ വഞ്ചിക്കാൻ ധാരാളം വഞ്ചകരുമുണ്ട്. കലിയുഗത്തിൽ ഈ കാലത്ത് മുഴുവൻ മനുഷ്യ സമൂഹവും വഞ്ചിക്കപ്പെടുന്നവരുടെയും വഞ്ചകരുടെയും ഒരു സമ്മേളനമായിരിക്കുന്നു. അതിനാൽ വൈദിക ഗ്രന്ഥങ്ങൾ നമുക്ക് ഇന്ദ്രിയ സംതൃപ്തിനുള്ള ശരിയായ നിർദ്ദേശങ്ങൾ നൽകുന്നു. ധാരാളം ആൾക്കാർ, വിദേശത്തുള്ള ഭക്തന്മാരെയൊക്കെ പലരും വഴിതെറ്റിക്കാനൊക്കെ നോക്കിയിട്ടുണ്ട്. പ്രഭുപാദര് കൂടെ വരുന്നവരെ തന്നെ പല ആൾക്കാരും അവരൊക്കെ വിളിച്ചിട്ട് എൻ്റെ കൂടെ വരൂ, ഞാൻ നിങ്ങൾക്ക് വളരെ കാര്യങ്ങൾ പറഞ്ഞു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ വഴിതെറ്റിക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പ്രഭുപാദത്തിൽ പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ അവരൊന്നും പുറത്തേക്ക് പോയിട്ടില്ല. അങ്ങനെയുള്ള ധാരാളം ആൾക്കാരുണ്ട് അല്ലെ. വിദേശത്തുള്ള ഭക്തന്മാർക്കും കൂടുതൽ അവര് കാര്യങ്ങൾ പെട്ടെന്ന് എന്താ പറയാ, അങ്ങനെ ആൾക്കാർ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവര് അതിൽ ആകർഷിച്ചിട്ട് അവരുടെ കൂടെ പോകും അല്ലെ. എന്നാൽ അവർക്ക് ഒരു ഗുരുവോ ശാസ്ത്രങ്ങളോ ഒന്നും പിന്തുടരാതെ ആയിരിക്കും അവര് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ. അങ്ങനെ പലരെയും അങ്ങനെ പ്രഭുപാദരുടെ കൂടെ വന്നിട്ടുള്ളവരെ തന്നെ അവരൊക്കെ അങ്ങനെയുള്ള സ്വാമിമാരും മറ്റുള്ളവരൊക്കെ അതിൽ നിന്നും സ്വാധീനിക്കുവാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ധാരാളം ഇങ്ങനെയുള്ള വഞ്ചകരെ ഇന്ന് കലിയുഗത്തില് ഉണ്ടെന്ന് പ്രഭുപാദർ പറഞ്ഞു. അതിനാൽ വൈദിക ഗ്രന്ഥങ്ങൾ നമുക്ക് ഇന്ദ്രിയ സംതൃപ്തിനുള്ള ശരിയായ നിർദ്ദേശങ്ങൾ നൽകുന്നു. മത്സ്യമാംസാദികൾ ഭക്ഷിക്കാനും മദ്യപിക്കുവാനും ലൈംഗിക ജീവിതം ആസ്വദിക്കുവാനും താല്പര്യമുള്ളവരാണ് എല്ലാവരും. പക്ഷേ വൈദിക ശാസ്ത്രങ്ങളിൽ ലൈംഗിക വിവാഹ ജീവിതത്തിൽ
ലൈംഗികത വിവാഹ ജീവിതത്തിൽ മാത്രമേ അനുവദിക്കപ്പെട്ടിട്ടുള്ളൂ. ഇപ്പൊ ഗൃഹസ്ഥ ജീവിതത്തിൽ മാത്രമേ ലൈംഗികത പറഞ്ഞിട്ടുള്ളൂ അല്ലെ. അതും സൽസന്താനങ്ങളെ ഉണ്ടാവാനായിട്ടുള്ള ബന്ധങ്ങൾ, അതും ഗർഭധാന സംസ്കാരമൊക്കെ അനുസരിച്ചിട്ട് ആ ഒരു കാലയളവിൽ മാത്രം ഉള്ള ബന്ധങ്ങൾ. അപ്പൊ ഇങ്ങനെ ശാസ്ത്രങ്ങൾ അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പറയുന്നു, കാളിദേവിയുടെ മുമ്പിൽ ബലിയർപ്പിക്കപ്പെടുന്ന മൃഗങ്ങളുടെ മാംസം ഭക്ഷിക്കാൻ മാത്രമേ അനുവാദമുള്ളൂ. അതുപോലെ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും വളരെ നിയന്ത്രിത രീതിയിൽ മാത്രമേ അനുവദിച്ചു. ഈ ശ്ലോകത്തിലെ നിയമീയത എന്ന വാക്ക് ഈ കാര്യങ്ങളെല്ലാം മൃഗവധം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ലൈംഗികത വളരെ ക്രമീകൃതമായിരിക്കണമെന്ന് ധ്വനിപ്പിക്കുന്നു. ചിട്ടകളും ക്രമീകരണങ്ങളും മനുഷ്യജീവികൾക്ക് വേണ്ടിയാണ്, മൃഗങ്ങൾക്ക് വേണ്ടിയല്ല. പറയുന്നത് എന്താണ്? ശാസ്ത്രങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതല്ല. മനുഷ്യർ ഇതൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കേണ്ടതാണ്. റോഡുകളിലെ ഗതാഗത നിയന്ത്രണം മനുഷ്യർക്ക് വേണ്ടിയാണ്, മൃഗങ്ങൾക്ക് വേണ്ടിയില്ല. ഒരു മൃഗം അത്തരം നിയമം ലംഘിച്ചാൽ അത് ശിക്ഷിക്കപ്പെടില്ല, പക്ഷെ മനുഷ്യജീവി ശിക്ഷിക്കപ്പെടും. വേദങ്ങൾ മൃഗങ്ങളെ ഉദ്ദേശിച്ചവല്ല, മനുഷ്യ സമൂഹത്തിന് ഗ്രഹിക്കാനുള്ളവയാണ്. വേദങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ള നിയമങ്ങളും ക്രമങ്ങളും യാതൊരു വിവേകമില്ലാതെ ലംഘിക്കുന്ന വ്യക്തി ശിക്ഷാർഹനാണ്. ആയതിനാൽ ഒരുവൻ അവന്റെ ആർത്തമായ ആഗ്രഹങ്ങൾക്കനുസരിച്ച് അവന്റെ ഇന്ദ്രിയങ്ങളെ ആസ്വാദനത്തിൽ മുഴുകിക്കാതെ വേദങ്ങൾ നിർദ്ദേശിച്ചുള്ള ക്രമീകൃത തത്വങ്ങൾ പാലിച്ച് സ്വയം നിയന്ത്രിക്കണം. ഇവിടെ ധാരാളം നിയമങ്ങളുണ്ട് അല്ലെ, ട്രാഫിക് നിയമങ്ങളും മറ്റുള്ളതൊക്കെ. അതൊക്കെ ലംഘിച്ചാൽ തീർച്ചയായിട്ടും ശിക്ഷിക്കപ്പെടും, ഫൈനൊക്കെ വരും അല്ലെ. അതുപോലെ തന്നെ ഇവിടെ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കാത്തവരെയും പ്രകൃതി തീർച്ചയായിട്ടും ശിക്ഷിക്കും. ശാസ്ത്രവിരുദ്ധമായിട്ട് പ്രവർത്തിക്കുകയും ഭഗവാനെ മറന്ന് ജീവിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഭൗതിക പ്രകൃതിയുടെ ശിക്ഷ ലഭിക്കും. ഒരു രാജാവിന് വനത്തിൽ നായാട്ടിന് അനുവദിച്ചാൽ അത് അവന്റെ ഇന്ദ്രിയ പ്രകടനത്തിന് വേണ്ടിയല്ല. കൊല്ലുന്ന കലയിൽ നമുക്ക് വെറുതെ പരീക്ഷണങ്ങൾ നടത്താൻ ഒരു രാജാവ് കൊള്ളക്കാരെയും പിടിച്ചുകയറിക്കാരെയും ഭയന്ന് മൃഗവേട്ട നടത്തി അവയുടെ മാംസം ഭക്ഷിച്ച് സുഖമായി കൊട്ടാരത്തിലിരുന്നാൽ അവന്റെ രാജാവ് എന്ന പദവി നഷ്ടമാകണം. ഈ യുഗത്തിൽ രാജാക്കന്മാർക്ക് അത്തരം രാഷ്ട്രീയ പ്രവണതകളുള്ളതിനാൽ ലോകമെമ്പാടുള്ള രാജ്യങ്ങളിൽ പ്രകൃതിയുടെ നിയമങ്ങളല്ല ഏകാധിപത്യ വാഴ്ച എടുത്തു നീക്കപ്പെട്ടു. രാജാക്കന്മാരുടെ ഭരണങ്ങൾ വളരെ ചുരുക്കം രാജ്യങ്ങളിൽ മാത്രമേ ഉള്ളൂ അല്ലെ. മറ്റേ എല്ലായിടങ്ങളിലും ഇതെടുത്തു മാറ്റപ്പെടുകയുണ്ടായി. എന്താണ്? സ്വന്തം ഇന്ദ്രിയ സുഖം മാത്രം ആസ്വദിച്ചുകൊണ്ട് കൊട്ടാരത്തിൽ ഇരിക്കുന്ന തരത്തിലുള്ള രാജാക്കന്മാരായതുകൊണ്ട്. ഈ യുഗത്തിലെ ജനങ്ങൾ അത്രമേൽ തരം താഴ്ന്നവരാകിയാൽ അവർ ഒരു കൈകൊണ്ട് ഏകഭാരതത്തെ മുറുകെ പിടിക്കുകയും മറു കൈകൊണ്ട് അനേകം സ്ത്രീകളെ പല രീതികളിൽ വേട്ടയാടുകയും ചെയ്യുന്നു. ഈ ക്ലബിൽ അല്ലെങ്കിൽ ആ കടയിൽ മേലുടുപ്പുകൾ ധരിക്കാത്ത പെൺകുട്ടി ലഭ്യമാണ്. പല വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പരസ്യം ചെയ്യുന്ന അപ്രകാരം ആധുനിക സമൂഹത്തിൽ സ്ത്രീകൾ ഇന്ദ്രിയാസ്വാദനത്തിലുള്ള ഉപകരണങ്ങളാക്കപ്പെടുന്നു. എങ്ങനെ തന്നെ ആയാലും ഒരുവന് ഒന്നിലേറെ പത്നിമാരെ വേണമെന്ന പ്രവണതയുണ്ടായാൽ ബ്രാഹ്മണരിലും ക്ഷത്രിയരിലും വൈശ്യരിലും ശൂദ്രരിലും ചിലപ്പോൾ ഉന്നത തലത്തിലുള്ള പുരുഷന്മാർക്ക് അത്തരം പ്രവണതകൾ ഉണ്ടായിരുന്നു. അവർ ഒന്നിലേറെ സ്ത്രീകളെ വിവാഹം ചെയ്യാൻ വേദങ്ങളുടെ അനുവാദം. സ്ത്രീയുടെ സമ്പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് കാമാസക്തി കൂടാതെ സമാധാനപൂർണ്ണമായ ജീവിതമാണ് വിവാഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതെ, എങ്ങനെ തന്നെയായാലും കാമാസക്തി അനിയന്ത്രിതമാണ്. എന്നിരുന്നാലും ഒരുവൻ ഒന്നിലധികം സ്ത്രീകളെ വിവാഹം കഴിക്കരുതെന്ന് സമൂഹം നിയമം ഉണ്ടാക്കുന്ന രാഷ്ട്രീയ രീതിയിലുള്ള സമൂഹമാണിത്. ഇപ്പോൾ എന്താ പറയുക, ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് എങ്ങനെ ഒരു സ്ത്രീയുടെ സ്വന്തം ഭാര്യയിലെ സംതൃപ്തനാകാതെ മറ്റുള്ള സ്ത്രീകളെയും വിവാഹം കഴിക്കുകയും അവരെയൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്ന സമൂഹമാണെന്ന് പ്രഭുപാദ് പറയും അല്ലെ. പല കാര്യങ്ങളും ഇവിടെ ഇപ്പോഴും അങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു അല്ലെ. കലികത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇവർക്കൊക്കെ കഠിനമായിട്ടുള്ള ശിക്ഷ തീർച്ചയായിട്ടും യമരാജനാൽ വിധിക്കപ്പെടും അല്ലെ. ഏഴാമത്തെ ശ്ലോകം പറയുന്നത്, നാരദമുനി പ്രാചീന രാജാവിനോട് സംസാരം തോന്നുന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവ്, വൈദിക ശാസ്ത്രങ്ങളുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഏതൊരു വ്യക്തിയും ഫലേച്ഛ കർമ്മങ്ങളിൽ മുങ്ങിപ്പോകില്ല. വൈദിക ശാസ്ത്രങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും അധപതനം സംഭവിക്കില്ല. ഒരു സർക്കാർ അതിന്റെ പൗരന്മാർക്ക് പ്രത്യേക പ്രവർത്തന നിർദ്ദേശങ്ങളിലൂടെ വ്യാപാര ലൈസൻസുകൾ നൽകുന്നത് പോലെ നമ്മുടെ ഫലകാംക്ഷ കർമ്മങ്ങൾ നിയന്ത്രിക്കുന്നതിനും ക്രമീകരിക്കുന്നതിനും വേദങ്ങളുടെ അനുശാസനങ്ങളുണ്ട്. എല്ലാ ജീവസത്തുക്കളും ഈ ഭൗതിക ലോകത്തിലേക്ക് വരുന്നത് സ്വയം ആസ്വദിക്കുവാൻ വേണ്ടിയാണ്. അതിനാൽ ഇന്ദ്രിയാസ്വാദനം ക്രമീകരിക്കുന്നതിന് വേദങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നു.
ഒരുവൻ തന്റെ ഇന്ദ്രിയങ്ങളെ വൈദിക ക്രമീകൃത തത്വങ്ങൾക്ക് വിധേയനായി ആസ്വദിക്കുന്ന പക്ഷം അവൻ തന്റെ പ്രവൃത്തികളുടെയും പ്രതിപ്രവർത്തനങ്ങളുടെയും കുറിപ്പുകൾ അകപ്പെടുകയില്ല. ഭഗവത്ഗീത 3:9 പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ യജ്ഞാർത്ഥാത് കർമ്മണഃ, ഒരുവൻ യജ്ഞാനുഷ്ഠാനത്തിന് വേണ്ടി അഥവാ വിഷ്ണു ഭഗവാനെ പ്രീതനാക്കുന്നതിന് വേണ്ടി മാത്രം പ്രവർത്തിക്കണം. അന്യത്ര ലോകോയം കർമ്മബന്ധനഃ, അല്ലാത്ത പക്ഷം ഏതൊരു പ്രവൃത്തിയും ജീവസത്തിയെ ബന്ധനത്തിലാക്കുന്ന ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകും. പറയുന്നത് നമ്മുടെ കർമ്മങ്ങളൊക്കെ പ്രവൃത്തികളൊക്കെ വിഷ്ണുവിനെ ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ടായിരിക്കണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എല്ലാറ്റിനും കർമ്മബന്ധനങ്ങൾ ഉണ്ടാവുമെന്ന്. ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയിൽ നിന്ന് മുക്തി നേടാൻ പ്രത്യേകം ഉദ്ദേശിക്കപ്പെട്ടുള്ളതാണ് ജീവസത്ത. അതിനാൽ അവൻ തന്റെ ഇന്ദ്രിയാസ്വാദനത്തിലുള്ള ആഗ്രഹങ്ങൾ സഫലമാക്കാനും അതേസമയം തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്നും മുക്തനാകാനും കഴിയും വിധം വൈദിക ക്രമീകൃത തത്വങ്ങളാൽ നയിക്കപ്പെടുന്നു. ആ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള പ്രവൃത്തികൾ ജ്ഞാനം എന്നും വിളിക്കപ്പെടുന്നു. തീർച്ചയായും വേദം എന്ന വാക്കിന്റെ പേര് ജ്ഞാനം എന്നാണ്. ജ്ഞാനേന സഫലിപ്യത എന്ന വാക്കുകൾ ഒരുവൻ അവന്റെ ഫലകാംക്ഷ കർമ്മങ്ങളുടെ പ്രവർത്തന പ്രതിപ്രവർത്തനങ്ങളിൽ അകപ്പെടുകയില്ലെന്ന് സൂചിപ്പിക്കുന്നു. ഗൃഹസ്ഥ ജീവിതത്തിലെ ലൈംഗികത അനുവദിച്ചിരിക്കുന്നു. എന്നാൽ അത് എന്തിനു വേണ്ടിയിട്ടാണ്? അതിൽ നിന്നും മോചിതനാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ലൈംഗിക ആസ്വാദന പ്രവണത ഉണ്ടെങ്കിൽ തന്നെ അത് ഗൃഹസ്ഥ ജീവിതത്തില് അത് സ്വീകരിക്കുകയും പിന്നീട് അത് കഴിഞ്ഞ് എന്താണ് ബ്രഹ്മചര്യം, ഗൃഹസ്ഥ, വാനപ്രസ്ഥം, സന്യാസം അല്ലെ, പിന്നീട് വാനപ്രസ്ഥ ആശ്രമത്തിലേക്ക് കടക്കുകയും അതിൽ നിന്നൊക്കെ മോചനായിട്ട് കൂടുതൽ ആത്മീയ കാര്യങ്ങൾക്ക് ഊന്നൽ നൽകാനും ഒക്കെ വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ. അതിന് ഓരോരുത്തരും നിരുത്തരവാദികളാകാതെ വൈദിക അനുശാസനങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കപ്പെടുന്നു. ഒരു വ്യക്തി അയാളുടെ രാജ്യത്തിന്റെ നിയമങ്ങൾക്കും അനുമതികൾക്കും വിധേയനായി പ്രവർത്തിക്കുമ്പോൾ കുറ്റകൃത്യങ്ങളിൽ കൊടുക്കുന്നില്ല. മനുഷ്യനിർമ്മിത നിയമങ്ങൾ എങ്ങനെ തന്നെയായാലും ന്യൂനതകളുള്ളവയായിരിക്കും. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ എപ്പോഴും മായാവതനും പരിപൂർണമല്ലാത്ത ഇന്ദ്രിയങ്ങളോട് കൂടിയവനും ചതിക്കുന്നവനും തെറ്റുകൾ ചെയ്യുന്നവനുമാണ്. വൈദിക അനുശാസനങ്ങൾക്ക് ഈ 4 ന്യൂനതകളില്ലാത്തതിനാൽ അവ വ്യത്യസ്തമാണ്. വൈദിക നിർദ്ദേശങ്ങൾ ഒരിക്കലും അപരാധങ്ങൾക്ക് വിഷയീഭവിക്കില്ല. വൈദിക ജ്ഞാനം ഈശ്വരനിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്നതിനായതിനാൽ മായാപദ്ധതിയുടെയോ ചതിയുടെയോ തെറ്റുകളുടെയോ ഇന്ദ്രിയങ്ങളുടെ അപരിപൂർണതയുടെയോ പ്രശ്നം ഉദിക്കുന്നില്ല. ഇവിടെ മനുഷ്യൻ ഉണ്ടാക്കിയതിനെല്ലാം നിയമങ്ങളായാലും മറ്റുള്ളത് എന്തായാലും അതിനൊക്കെ ന്യൂനതകൾ ഉണ്ടാവും അല്ലെ. എന്നാൽ ഭഗവാൻ ഉണ്ടാക്കിയതിനൊന്നും ഒരിക്കലും ന്യൂനതകളില്ല അല്ലെ. നമുക്കറിയാം പല കാര്യങ്ങളും അല്ലെ, നമ്മുടെ ഫോണായാലും ലാപ്ടോപ്പ് അതൊക്കെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് വന്നോണ്ട് അല്ലെ, ഓരോന്നും പുതിയത് കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുന്നവർ അല്ലെ. അതിനൊക്കെ അപ്പോൾ അതിൽ ന്യൂനതയുണ്ടായിരുന്നു, അത് പിന്നീട് പൂർണ്ണമാക്കാനായിട്ട് വീണ്ടും ശ്രമിക്കുന്നു അല്ലെ. എന്നാൽ ഭഗവാൻ ഉണ്ടാക്കിയതിനൊന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വേണ്ട അല്ലെ. ഭഗവാൻ ഉണ്ടാക്കിയതെല്ലാം പരിപൂർണമായിട്ടുള്ളതാണ്, അതിന് യാതൊരു ന്യൂനതയുമില്ല. അപ്പൊ ശാസ്ത്രങ്ങളൊക്കെ ഭഗവാൻ ഉണ്ടാക്കിയതാണ്. അപ്പൊ അതിൽ പറയുന്നതൊക്കെ സത്യങ്ങൾ തന്നെയാണ് അല്ലെ. അതനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും പതനം സംഭവിക്കില്ല. എല്ലാ വൈദിക ജ്ഞാനവും ഗുരുശിഷ്യ പരമ്പരയിലൂടെ ഈശ്വരനിൽ നിന്ന് നേരിട്ട് വരുന്നതല്ല, അത് പരിപൂർണമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുള്ളത് തേനേ ബ്രഹ്മഹൃദായ ആദികവി, ഈ വിശ്വപ്രപഞ്ചത്തിന്റെ യഥാർത്ഥ സൃഷ്ടാവായ ആദികവി അഥവാ ബ്രഹ്മ ഹൃദയത്തിലൂടെ കൃഷ്ണനാൽ ഉപദേശിക്കപ്പെട്ടു. ഈ വൈദിക ഉപദേശങ്ങൾ കൃഷ്ണ ഭഗവാനിൽ നിന്ന് നേരിട്ട് ലഭിച്ച ബ്രഹ്മാവ് അത് പരമ്പരാ സമ്പ്രദായത്തിലൂടെ നാരദൻ പിന്നീട് വ്യാസനും പകർന്ന ഈ രീതിയിൽ വൈദിക ജ്ഞാനം പരിപൂർണമാണ്. വൈദിക ജ്ഞാനം അനുസരിച്ച് പ്രവർത്തിക്കുന്ന വർഷം നാം പാപകർമ്മങ്ങളിൽ അകപ്പെടുന്ന പ്രശ്നമേ ഇല്ല. ഈ ജ്ഞാനം എവിടുന്ന് വന്നിട്ടുള്ളതാണ്? ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ് അല്ലെ. ഭഗവാന്റെ ആദ്യ സൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുകയുണ്ടായി അല്ലെ. ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ പകർന്നു നൽകിയുണ്ടായി. ബ്രഹ്മാവ് പിന്നീട് നാരദർക്കും അല്ലെ, നാരദര് പിന്നീട് വ്യാസദേവനും നൽകിയുണ്ടായി. നമ്മൾ നേരത്തെ പഠിച്ചു അല്ലെ. എല്ലാ വേദങ്ങളും എല്ലാ പുരാണങ്ങളും ഉപനിഷത്തുകളും ഒക്കെ എഴുതിയിട്ടും വ്യാസദേവൻ പരിപൂർണ തൃപ്തിയില്ലാതിരിക്കുമ്പോഴാണ് നാരദമുനി അവിടേക്ക് വരികയും ഇനി ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതാനായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു അല്ലെ. ശ്രീമദ് ഭാഗവതം എഴുതാനായിട്ട് പറയുക അല്ലെ.
ഈ ശ്രീമദ് ഭാഗവതം ചതുർശ്ലോകങ്ങളായിട്ടല്ലേ നമ്മൾ നേരത്തെ പഠിച്ചു. ചതുർശ്ലോകി ഭാഗവതം ഇത് ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ളതായിരുന്നു അല്ലെ. അത് പിന്നീട് ബ്രഹ്മാവ് പറഞ്ഞു നാരദരോട് ഇത് കുറച്ചുകൂടി വിപുലപ്പെടുത്തിയിട്ട് വ്യാസദേവന് പറഞ്ഞു കൊടുക്കും അല്ലെ. വ്യാസദേവൻ അത് 18,000 ശ്ലോകങ്ങളായിട്ട് കൂടുതലായിട്ട് വിശദീകരിച്ച് നൽകിയിട്ടുണ്ടായി അല്ലെ. അപ്പൊ ഇത് ആ പരമ്പരയിൽ കൂടി വരുന്നത്. ഇത് ഭഗവാനിൽ നിന്നും നേരിട്ട് ലഭിച്ചിട്ടുള്ളതാണ് ഈ ജ്ഞാനം. എല്ലാം തന്നെ വേദങ്ങളായാലും മറ്റുള്ള എല്ലാം തന്നെ വ്യാസദേവന്റെ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ വിസ്തരണമാണ് അല്ലെ. ഭഗവാന്റെ തന്നെ അവതാരമാണ് വ്യാസദേവൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തെറ്റുകളില്ലാത്തതാണ്. മറ്റു മനുഷ്യർ നൽകുന്ന പോലുള്ള നിർദ്ദേശങ്ങളോ നിയമങ്ങളോ അല്ല. മനുഷ്യർക്ക് ന്യൂനതകളുണ്ട്. എന്നാൽ ഭഗവാൻ പരിപൂർണനാണ്. ഭഗവാൻ നൽകുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും എല്ലാം പരിപൂർണമായിട്ടുള്ളതാണ്. അത് പാലിക്കുകയാണെങ്കിൽ നമ്മളിവിടെ ഈ ഭൗതിക ബന്ധനത്തിൽ അകപ്പെടില്ല. ഇവിടുന്ന് രക്ഷപ്പെട്ടിട്ട് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. ഓക്കെ, ബാക്കി ഇന്നത്തെ ശ്ലോകം നമുക്ക് നാളെ വിശദീകരിക്കാം. വലിയൊരു ഇതാണ് ഇതിൽ പറയുന്നത്. അല്ലാത്ത പക്ഷം തോന്നിയാസം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി താഴേക്ക് പതിക്കും. അപ്രകാരം അവൻ സത്വരജോ സമ ഗുണങ്ങളാൽ ക്രമീകരിച്ചിട്ടുള്ള ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്കുള്ളിൽ അകപ്പെടുകയും യഥാർത്ഥ ബുദ്ധി നഷ്ടപ്പെട്ട് ജന്മൃതികളുടെ ആവർത്തന ചക്രത്തിൽ നിത്യനഷ്ടമായി തീരുകയും ചെയ്യും. ആ വിധത്തിൽ അവൻ മരത്തിലെ കൃമിയിൽ നിന്നും ബ്രഹ്മലോകത്തിലെ ഉന്നത പദവിയിലേക്കും തിരിച്ചും വീണ്ടും വീണ്ടും ഉയരുകയും താഴുകയും ചെയ്തുകൊണ്ടേയിരിക്കും. 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ടല്ലേ. അപ്പൊ അതില് ഓരോന്നിലും പോയിട്ട് ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും എന്ന് പറയും. അവന്റെ കർമ്മഫലങ്ങളുടെ ഭാഗമായിട്ട്. ഇതാണ് ശാസ്ത്രങ്ങളൊക്കെ നിന്ദിച്ചുകൊണ്ട് തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുകയാണ്. ഓക്കെ, ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. നിരന്തരായ ശ്രീമദ് ഭാഗവതം പ്രമാനന്ദേ. ഓക്കെ, ആരാണ് ചോദ്യം ചോദിച്ചിട്ടുള്ളത്? ഗീതാസി മാതാജിയാണോ? വർണ്ണാശ്രമ ധർമ്മം കൃഷ്ണാവബോധത്തിൽ എത്തുന്നതിന് വരെ പാലിക്കാനുള്ളതാണോ? കൃഷ്ണാബോധത്തിൽ എത്തിയെന്ന് സ്വയം എങ്ങനെ തിരിച്ചറിയാം? ഓക്കെ, അപ്പൊ 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഒക്കെ ശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അത് പറയുന്നത് നല്ല രീതിയിൽ ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിച്ചു പോകാൻ തന്നെയാണ് അല്ലെ. 4 വർണ്ണങ്ങള് ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര അല്ലെ. അത് പറയുന്നു കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രന്റെ നിലവാരത്തിലാണ്. കലോ ശൂദ്ര സംഭവമായ എന്ന് പറഞ്ഞു ശാസ്ത്രം. ജന്മം കൊണ്ട് ബ്രാഹ്മണനും ക്ഷത്രിയരൊക്കെ ആണെങ്കിലും എല്ലാവരും കലിയുടെ സ്വാധീനത്തില് ഈ കലിയുഗത്തിലെ എല്ലാവരും ശൂദ്രന്റെ നിലവാരത്തിലുള്ളതാണ്. അപ്പോ ഇതിൽ ഏത് വർണ്ണത്തിലുള്ളതെന്നല്ല പ്രധാനം അല്ലെ. ശാസ്ത്രങ്ങൾ പറഞ്ഞു ശൂദ്രനാണെങ്കിലും ശൂദ്രകുലത്തിൽ പിറന്നവനാണെങ്കിലും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും ഭക്തിയുത സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്യുന്നാൽ അവനെ ഒരു ബ്രാഹ്മണനായിട്ട് കണക്കാക്കണം. അവൻ ബ്രാഹ്മണനേക്കാളും ഉയർന്ന പദവിയിലുള്ളവനാണ്. അവനൊരു വൈഷ്ണവനാണ്. അവനെ തന്നെയും തൻ്റെ കുടുംബത്തെയും ഈ ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിയും. എന്നാൽ ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചു എന്നതുകൊണ്ട് മാത്രം അദ്ദേഹം ഭക്തിത സേവനങ്ങളൊന്നും അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ രക്ഷിക്കുവാൻ കഴിയില്ല. പിന്നെ തൻ്റെ കുടുംബത്തിനെ പറയാനില്ല. എന്നാൽ ഒരു ശൂദ്രൻ ഭക്തിത സേവനങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിനെ കുടുംബത്തെയും ഒക്കെ ഭക്തിത സേവനത്തിലൂടെ ഈ ഭൗതിക ബന്ധനങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചു. അഹോബദശബദോ ഗരിയാൻ എന്നുള്ളത് അല്ലെ. വർത്തതി നാമത്തുപ്പി ഒരു ചണ്ടാള കുലത്തിൽ പിറന്നവനാണെങ്കിൽ പോലും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ അവൻ പരിശുദ്ധ ഭക്തനാണ്, ശുദ്ധ ഭക്തനാണെന്ന് പറയും. ഭഗവാന് പ്രിയപ്പെട്ടവനാണ് അവൻ. ഓക്കെ, അപ്പൊ അത് പ്രധാനമല്ല. പഴയ കാലങ്ങളിൽ ശരിയായ രീതിയിൽ
സാമൂഹിക വ്യവസ്ഥയിൽ നിലനിന്നു പോകാനായിട്ടാണ് ഭഗവാൻ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. അല്ലെ, ഭഗവത്ഗീതയിൽ തന്നെ പഠിച്ചു. ചതുർവർണ്ണമയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ. ഗുണത്തിന്റെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞത്. അപ്പോ ഏത് വർണ്ണം എന്നുള്ളത് ഇന്ന് പ്രധാനമല്ല. എന്താണ് പ്രഭാതത്തിൽ പറയുന്നത്, ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും ശൂദ്രന്മാരുടെ നിലവാരത്തിലുള്ള. എന്നാൽ നമ്മൾ കൃഷ്ണാബോധം സ്വീകരിച്ചിട്ട് ഭക്തി സേവനങ്ങളൊക്കെ അനുഷ്ഠിക്കുകയാണെങ്കിൽ ശൂദ്രന്റെ നിലവാരത്തിലുള്ള ആളായാലും, ജന്മം കൊണ്ട് ശൂദ്രനായാലും, അല്ലെ ശൂദ്രന്റെ നിലവാരത്തിലുള്ള വ്യക്തിയായാലും, അവർക്കൊക്കെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലൂടെ ഉയർന്നു വരാനും തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ടും സാധിക്കുന്നു. ഓക്കെ, വേറെ എങ്ങനെ കൃഷ്ണാബോധത്തിലെത്തി എന്ന് മനസ്സിലാവുന്ന വെച്ചാൽ ഇത് തന്നെ. കൃഷ്ണാബോധം ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ തിരുനാമം ജപിക്കുകയും അതിനോടൊക്കെ സ്വാദുണ്ടെങ്കിൽ നമ്മൾ കൃഷ്ണാബോധത്തിൽ തന്നെയാണ് ഉള്ളത് എന്ന് ഉറപ്പിക്കാം. അത് നമ്മൾ കുറച്ചുകൂടി എന്താ പറയാ, കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരിക. ഓക്കെ, ഹരേ കൃഷ്ണ. ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे। हरे कृष्ण। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमः। वैष्णव की जय, श्री प्रभुपाद की जय. എന്തെങ്കിലും സംശയങ്ങൾ